എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രോൺസ് 65 ആണ് ട്ടാ. അപ്പൊ പ്രോൺസ് 65 ഉണ്ടാക്കാനുള്ള കാരണം ഇപ്പൊ എവിടെ നോക്കിയാലും ചെമ്മീനാ. മീൻകാരന്റെ കയ്യിലായാലും മാർക്കറ്റിലായാലും നിറയെ ചെമ്മീൻ കാണുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ചെമ്മീൻ ചകലേ തോന്നുന്നു, എനിക്കറിയില്ല ചകല എന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടാ. പക്ഷെ എവിടെ നോക്കിയാലും ചെമ്മീൻ, ചെറിയ ചെമ്മീനാള് നന്നായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഇവിടെ 1 കിലോ ചെമ്മീൻ കൊടുന്നു. 1 കിലോ ചെമ്മീൻ ഞാൻ 1.5 മണിക്കൂർ എടുത്തിട്ടാ നന്നാക്കി കേട്ടോ ഗൈസ്. എനിക്ക് മീൻ നന്നാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യം. പിന്നെ അത്ര സ്പീഡിലും ചെമ്മീനൊന്നും നന്നാക്കാൻ അറിയില്ല. അപ്പൊ 1 മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ 1 കിലോ ചെമ്മീൻ ഉണ്ടാക്കിയത്. അപ്പൊ പകുതി എടുത്തുന്നില്ല കൂട്ടാൻ വെച്ചു. പിന്നെ കുറച്ച് ദേവുട്ടിക്ക് വറുത്താറ ഇഷ്ടം. അപ്പൊ ഇന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ട് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് അവൾക്ക് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുറച്ച് 65 ഉണ്ടാക്കാം, പ്രോൺസ് 65. വൈ ഗൈസ്, അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. കുറെ പണികളുണ്ട്, ചായക്ക് കടി ഉണ്ടാക്കണം, പിന്നെ എന്താ പറയാ മസാല ദോശ എന്ന് ദേവുട്ടി കൊണ്ടുപോകണത്. അപ്പൊ മസാല ഉണ്ടാക്കണം, ചോറ് വെക്കണം, എന്തൊക്കെ പണിയുണ്ട് എന്നറിയോ. മിക്സർ റൈസ് ഒക്കെ വെക്കുന്ന ദിവസം കുറച്ച് എളുപ്പമായി തോന്നും, കാരണം രാവിലെ ഉച്ച നമ്മളൊക്കെ അത് കഴിച്ചോളൂ. വരും ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാട്ടാ. അപ്പൊ ഇതാ ചെമ്മീൻ, നമ്മുടെ ചെമ്മീൻ കണ്ടോളൂട്ടോ. ചെറിയ ചെമ്മീനാണ്, പക്ഷെ ഫ്രഷ് ആണ് സാധനം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ചേർക്കണ്ട കേട്ടോ, കുറച്ച് മുളക് പൊടി. എല്ലാ പൊടികളും വേണം, അല്ല പൊടികൾ ഇത്രയും ഉള്ളൂ കേട്ടോ. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും. ഇനി നമുക്ക് അതിലേക്ക് കോൺഫ്ലവറും മൈദപ്പൊടിയും ഒക്കെ വേണ്ടത്. അപ്പോൾ 1 സ്പൂണ് കോൺഫ്ലവർ, അതേമാതിരി 1 സ്പൂണ് മൈദപ്പൊടി എടുക്കണ്ട്. ഇനി 1 സ്പൂണ് കടലമാവിൻ്റെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പ്. നമ്മളിത് കൂട്ടി വെക്കുമ്പോൾ പ്രോൺസിൽ നന്നായി വെള്ളം വാരണം കേട്ടോ. വെള്ളം നന്നായി വാർത്തിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്ത് വെക്കാൻ. ഇത് തീരെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഇനി നമുക്ക് 1 കോഴിമുട്ട ഉടച്ചിട്ട്, ഇനി ഇതെല്ലാം കൂടി നന്നായി തിരുമ്പി വെക്കുക. അപ്പൊ ഇനി ഇതുപോലെ ഇരുന്ന് മസാല പിടിക്കുമ്പോഴേക്കും നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കളക്കാം. ഞാന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മസാലയുടെ പണി നോക്കാം. ദോശ പിന്നെ ലാസ്റ്റ് അല്ല ചൂടുണ്ടോ. കുറച്ച് ചട്നി അരക്കണം, ചമ്മന്തി അരക്കണായിരിക്കും. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് തോന്നുന്നത് കേട്ടോ. വെയിൽ വന്നില്ലെങ്കിൽ ഇനി സംക്രാന്തി അല്ലേ വരാൻ പോണത്, കർക്കിടക സംക്രാന്തി. അപ്പോൾ നമ്മള് എല്ലാം തിരുമ്പിലും വീട് വൃത്തിയാക്കലും ഒക്കെ ചെയ്യണ കാര്യങ്ങളല്ലേ. അപ്പൊ വെയിൽ വരട്ടെ, ബെഡ്ഷീറ്റാണൊക്കെ തിരുമ്പി ഉണങ്ങണ്ടേ. മസാല റെഡി ആക്കാണ് കേട്ടോ. നല്ല ചൂടാട്ടാ, കൈ കൊണ്ട് ഉടയ്ക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സ്പൂൺ വെച്ചാൽ മതിയത്. ഞാൻ നമ്മുടെ പ്രോൺസ് 65 റെഡിയാക്കാൻ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തളച്ചുവിട്ടാ. ഇനി ഇതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടാ. കൂട്ടം കൂടിയിട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ആകെ കപ്പത്തിയിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് മസാലയ്ക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ചെമ്മീൻ നോക്കിയേ അടിപൊളിയായിട്ടില്ലേ, കണ്ട ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോരാട്ടാ. ഇത് ലാസ്റ്റത്തെ ട്രിപ്പ് ചെമ്മീനാണ് കേട്ടോ, ഇതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. അതിനുള്ളിൽ നമുക്ക് കുറച്ച് നാളികേരമൊക്കെ ചിരകി ഞാൻ ചമ്മന്തി അരയ്ക്കാം. ചൂടുവെള്ളം ദേവിട്ടി കുളിക്കാൻ കയറിയിണ്ടേ, കുളിക്കാൻ ചൂടുവെള്ളം ചോദിക്കുക. ഇപ്പൊ തരുന്നു, ഇപ്പൊ തരാട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് പൊട്ടുകാടലിട്ട് കൊടുക്കില്ല കേട്ടോ, കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. പൊട്ടുകാടല അധികം നമ്മൾ പൊട്ട് നാളികേരം നാളികേരം ഇല്ലാത്തവരൊക്കെ ആവുമ്പോ നമുക്ക് നാളികേരം എടുത്ത് അരിയും പൊട്ടുകാടല കുറച്ച് അധികം എടുത്തിട്ട് അരയ്ക്കാം. ഇവിടെ അപ്പൊ അതിനെ വേണ്ടിട്ടല്ല കേട്ടോ, ഞാൻ ടേസ്റ്റിനെ വേണ്ടിയിട്ട് ഇട്ടതാണ്. ദേവനെ പൊട്ടുകാടലോണ്ട് മാറാതെ അരിക്കുമ്പോ ദേവന അത്ര ഇഷ്ടല്ലേ. അവള് പൊട്ടുകാടല വെറുതെ തിന്നും, പക്ഷെ എന്താ പറയാ ഇത് തിന്നില്ല. ഇങ്ങനെ ചട്നിയിൽ കുറെ അരച്ചാൽ തിന്നില്ല. പിന്നെ ഒരു തുണ്ട് ഇഞ്ചിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി ഉപ്പ്, ഇന്ന് പച്ചമുളക് ഇല്ലാതെ കൊണ്ട് ഞാൻ മുളകും പുളി കൊണ്ടാണ് ആക്കാൻ പോണത്. കുറച്ച് വെള്ളം ഇതൊന്നും അരയ്ക്കാം. അതുകൊണ്ട് എന്റെ ചെമ്മീനാ, എന്റെ ചെമ്മീൻ എടുത്തിട്ട് അരയ്ക്കാൻ പോണതാവും നല്ലത്. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴേക്കും ചെമ്മീൻ ഇതിന് ലാസ്റ്റിന് ഒരു പണിയും കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് മുളകും കുറച്ച് കറിവേപ്പിലയും വറുത്തിടണം, എന്നാലല്ലേ ചില്ലിക്ക് ഒരു ഭംഗി. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നും ഇല്ല, നമ്മളത് എടുത്ത് കളഞ്ഞിട്ടാ തിന്നിയ, അത് വേറെ വിഷയം. പക്ഷെ എന്നാലും ചില്ലി എന്ന് പറയുമ്പോ അതിൻ്റെതായ ഒരു ഭംഗി വേണ്ടേ. പച്ചമുളക് അത് പൊട്ടിക്കറിയട്ടാ, അതിന്റെ കുരുണ്ടല്ല അത് പൊട്ടിക്കറിക്കും. ഇനി കുറച്ച് കറിവേപ്പില ഇടണ്ട. ഇത് രണ്ടും അതിന്റെ മേലേക്ക് വെതറി കൊടുക്കാം നമുക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് എന്റെ പ്രോൺസ് 65? കാണാൻ ഭംഗിയായില്ലേ? കമന്റ് ബിലോ കാണാൻ ഭംഗിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. കണ്ട അടി വീട്ടില്ലേ, ഞാൻ വന്നിട്ട് തിന്നോക്കട്ടെ. സൂപ്പർ ആണ് കേട്ടോ, ചെമ്മീനൊക്കെ അങ്ങനെ സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റ്. നമ്മൾ കോഴിമുട്ട ചേർക്കുന്നുണ്ടല്ലോ. ഞാനിനി അടുത്തത് ദേവിക്ക് മസാല ദോശ ചുടാൻ നോക്കട്ടെ കേട്ടാ. ദേവിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ദോശയാണ് കേട്ടാ. അവൾക്കൊരു ദോശ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട്, അപ്പൊ കഴിക്കാനുള്ള ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചില സമയത്ത് ദോശ ചട്ടിക്ക് ഒരു പിടുത്തുണ്ട് ചപ്പാത്തിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇടുമ്പോഴേ. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് ട്രയൽ നോക്കിയപ്പോ ഇന്ന് ദോശ ചട്ടി എന്ന് ചതിച്ചില്ല, നീറ്റായിട്ട് കിട്ടി. പിന്നെ നമ്മുടെ ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ, നമ്മള് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ആ കല്ല് രണ്ട് ഇപ്പൊ ദോശക്കല്ലും പിന്നെയാണ് നമ്മള് ചപ്പാത്തി ഉണ്ടാക്കണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന്റെ ശേഷം കഴുകിയിട്ട് നന്നായിട്ട് എണ്ണ പറ്റിക്കുക. ഞാന് നല്ല എണ്ണയാണ് പറ്റിക്കാറ്. അപ്പൊ പിറ്റേ ദിവസം നമ്മൾ ദോശ ഉണ്ടാക്കിയാലും പിടിക്കില്ല കേട്ടോ. ചില ദിവസം ഈ മടി വിചാരിച്ചിട്ട് നമ്മൾ എണ്ണയൊന്നും പറ്റി വെക്കില്ല. അപ്പൊ പിറ്റേ ദിവസം ദോശ കുത്തി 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 നിൽക്കണം. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ വശം കുറച്ച് നല്ലെണ്ണ പറ്റിക്കട്ടാ. അപ്പൊ ദേവുട്ടിക്ക് ഇതില് ദേവുട്ടിയുടെ ദോശയുടെ ഭംഗി പോയില്ലോ. കുറച്ച് നെയ്യാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മസാല വെച്ചു കൊടുക്കാം കേട്ടോ. ചോറ്റും പാത്രത്തിൽ ഒതുങ്ങണ്ടേ. അപ്പൊ ഞാന് ഒന്ന് ഡിഫറെന്റ് ആയിട്ട് മടക്കാൻ പോവാ.
ലഞ്ച് ബോക്സ്. ചോദ്യം പാത്രത്തിൽ ഒതുങ്ങിയില്ല ഗൈസ്, ഒതുക്കാൻ നോക്കട്ടെ കേട്ടാ. ഒരു ദോശയും കൂടെ ചെറുതുണ്ടാക്കി വെക്കാം, കാരണം ഒരു ദോശ തിന്നാൽ ചിലപ്പോൾ മതിയാവില്ല. ഒരു കുഞ്ഞ ദോശയും കൂടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അവൾക്ക് പ്രോൺസിന്റെ ആക്കി കൊടുക്കട്ടെ. ഇത് ഇപ്പില്ല, അത് അവൾക്ക് വെറുതെ കഴിക്കാൻ വേണ്ടിട്ടേ. അവളും ഫ്രണ്ട്സൊക്കെ കൂടെ കഴിച്ചോളും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ദേവുട്ടിയുടെ ലഞ്ചും കാര്യങ്ങളും. പിന്നെ പ്രോൺസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇനി വേറെ ചമ്മന്തി ഞാൻ അരച്ചിട്ടുണ്ട്. ചമ്മന്തി കണ്ടില്ല ദേവുട്ടിക്ക്? അപ്പൊ ചായ കൊടുക്കാൻ കുറച്ച് ചമ്മന്തി. ചമ്മന്തി പിന്നെ കടുക് വറക്കൊന്നും ചെയ്തില്ല കേട്ടോ. കടുക് വറക്കണമെങ്കിൽ വറക്കാം, പക്ഷെ ഞാൻ വറുത്തിടുകയൊന്നും ചെയ്തില്ല. അപ്പോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ ഇനി പ്രോൺസിന്റെ ടേസ്റ്റ് ഒക്കെ പറഞ്ഞു, നല്ല രസമുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ എപ്പോഴും ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ കറി, ചെമ്മീൻ വറവ് എന്ന് ഉപേക്ഷിച്ചിട്ട് ചെമ്മീൻ 65 ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.